ഇന്നത്തെ നമ്മുടെ റെസിപ്പി വളരെ എളുപ്പത്തിൽ തയ്യാറാക്കിയെടുക്കാവുന്ന അതുപോലെ തന്നെ വളരെ രുചികരമായിട്ടുള്ള നല്ലൊരു സ്നാക്കാണ്. മാവ് കുഴയ്ക്കുകയും പരത്തിയൊന്നും ചെയ്യാതെ തന്നെ വളരെ സിമ്പിളായിട്ട് തയ്യാറാക്കിയെടുക്കാവുന്ന നല്ലൊരു പലഹാരമാണിത്. ഇനി നമുക്കിത് എങ്ങനെയാണ് ചെയ്തെടുക്കുന്നതെന്ന് നോക്കാം. അതിനായിട്ട് ആദ്യം വേണ്ടുന്നത് ബോൺലെസ് ചിക്കനാണ്. ഞാനിപ്പോൾ ഇവിടെ 250 ഗ്രാം ബോൺലെസ് ചിക്കൻ കഴുകി വൃത്തിയാക്കി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇതിൻ്റെ കൂടെ തന്നെ നമ്മുടെ എരിവനുസരിച്ച് മുളക് പൊടി ചേർത്ത് കൊടുക്കണം. ഞാനിപ്പം 1 ടീസ്പൂൺ മുളക് പൊടി കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി വേണ്ടുന്നത് ചെറിയ ജീരകപ്പൊടിയാണ്. ഇതൊരു 1/2 ടീസ്പൂൺ ഉണ്ട്. ഇതിൻ്റെ കൂടെ 1/2 ടീസ്പൂൺ ഗരം മസാല കൂടി ചേർത്ത് കൊടുക്കാം. ഇനി വേണ്ടുന്നത് തൈരാണ്. ഞാനിപ്പോൾ 2 ടേബിൾ സ്പൂൺ തൈര് എടുത്തിട്ടുണ്ട്. അതുകൂടി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് കൂടി ഇട്ട് കൊടുത്ത് കൈകൊണ്ട് തന്നെ നമുക്ക് നല്ലപോലെ ഇങ്ങനെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. ഈ മസാലയെല്ലാം ചിക്കനിൽ നല്ലപോലെ പറ്റുന്ന രീതിയിൽ നമുക്ക് ഇങ്ങനെ ഒന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം നമ്മളിതിനെ റെസ്റ്റ് ചെയ്യാനൊന്നും മാറ്റി വെക്കുന്നില്ല. ഉടനെ തന്നെ നമ്മളിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കുകയാണ്. അതിനായിട്ട് ഈ ഒരു പാനിലേക്ക് 2 ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ച് കൊടുക്കാം. ഈ ഓയിൽ ഇവിടുന്ന് ചൂടായി വരുമ്പം ഈ ഒരു ചിക്കൻ്റെ പീസ് ഓരോന്നായിട്ട് നമുക്കിതിലേക്ക് ഇട്ട് കൊടുത്ത് ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. തീ ഒന്ന് കുറച്ച് വെച്ച് 2 സൈഡും അങ്ങോട്ടും ഇങ്ങോട്ടും തീച്ചിട്ട് കൊടുത്ത് നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഇതുപോലുള്ള വീഡിയോകൾക്ക് ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായി അറിയിക്കാനും മറക്കല്ലേ. ഒരു സൈഡൊന്ന് മൊരിഞ്ഞ് വന്നപ്പോൾ തീച്ചിട്ട് കൊടുത്ത് 2 സൈഡും ഇപ്പോൾ ഇങ്ങനെ ഒന്ന് മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് തണുക്കാൻ വേണ്ടി മാറ്റി വയ്ക്കാം. ഇനി ഈ ഒരു പാനിലേക്ക് 1 ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ച് കൊടുക്കാം. ഇതിൻ്റെ കൂടെ ഞാനിപ്പോൾ 1 സവാള ഇതുപോലെ നീളത്തിൽ അരിഞ്ഞെടുത്തിട്ടുണ്ട്. അത് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇതിൻ്റെ കൂടെ തന്നെ ആവശ്യത്തിന് ഉപ്പ് കൂടി ഇട്ട് കൊടുത്ത് ഈ ഉള്ളി ഒന്ന് സോഫ്റ്റായി വരുന്നവരെ ഒന്ന് ഇളക്കി കൊടുക്കണം. ഇപ്പോൾ ഈ ഉള്ളി ഇവിടെ നിന്ന് സോഫ്റ്റായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 1 ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് കൂടി ഇട്ട് കൊടുത്ത് ഈ ഉള്ളി ചെറിയൊരു ഗോൾഡൻ കളർ ആകുന്നവരെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇപ്പോൾ ഉള്ളി ഇവിടെ ചെറിയൊരു ഗോൾഡൻ കളറായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് പൊടികൾ ചേർത്ത് കൊടുക്കണം. ആദ്യം ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1/2 ടീസ്പൂൺ മുളക് പൊടിയും 1/2 ടീസ്പൂൺ ഗരം മസാലയും കൂടി ഇട്ട് കൊടുത്ത് ഈ പൊടിയുടെ പച്ചമണം ഒന്ന് മാറുന്നവരെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇപ്പോൾ ഈ പൊടിയുടെ പച്ചമണമൊക്കെ ഒന്ന് മാറി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മളിവിടെ വേവിച്ച് വെച്ചിരുന്ന ചിക്കൻ ഞാൻ കൈകൊണ്ട് തന്നെ ചെറുതായിട്ട് ഇങ്ങനെ മുറിച്ച് കുഞ്ഞു കുഞ്ഞു പീസാക്കി എടുത്തിട്ടുണ്ടായിരുന്നു. അതുകൂടി നമുക്കിതിലേക്കൊന്ന് ചേർത്ത് കൊടുത്ത് ഇതെല്ലാം കൂടി നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. കൈകൊണ്ട് തന്നെ നമ്മൾ ഇങ്ങനെ ഒന്ന് പിച്ചുമ്പോൾ തന്നെ ഇങ്ങനെ വരും. അല്ലെങ്കിൽ മിക്സിയിലിട്ട് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുത്താലും മതി. നല്ലപോലെ ഇതിങ്ങനെ ഒന്ന് മിക്സ് ചെയ്ത ശേഷം ഉപ്പുണ്ടോ എന്ന് നോക്കിയിട്ട് ഉപ്പ് കുറവാണെങ്കിൽ ഒരല്പം ഉപ്പ് കൂടി ഇട്ട് കൊടുത്താൽ മതി. അങ്ങനെ നമ്മുടെ മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഓഫ് ചെയ്ത് തണുക്കാൻ വേണ്ടി ഒന്ന് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് വേണ്ടത് ബ്രെഡാണ്. നമുക്ക് എത്ര സ്നാക്ക് വേണമോ അതിനനുസരിച്ച് ബ്രെഡ് എടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ ഇവിടെ ഒരു 6 ബ്രെഡ് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ബ്രെഡിൻ്റെ 4 സൈഡും ഒന്ന് കട്ട് ചെയ്ത് മാറ്റാം. 4 സൈഡ് ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റിയതിന് ശേഷം നമ്മൾ ചെറുതായിട്ട് ഇങ്ങനെ ഒന്ന് പരത്തിയെടുക്കാം. ഒരുപാട് നല്ല തിന്നായിട്ട് പരത്തേണ്ട, ജസ്റ്റ് ചെറുതായിട്ടൊന്ന് പരത്തിയെടുത്താൽ മാത്രം മതി. ഇനി നമുക്കിതിൻ്റെ സെൻറ്ററിലേക്ക് 1 ടേബിൾ സ്പൂൺ ഈ ചിക്കൻ്റെ ഫില്ലിങ് ഇങ്ങനെ വെച്ച് കൊടുക്കാം. ഇനി ഇതിൻ്റെ മുകളിലേക്ക് ചീസ് ഉണ്ടെങ്കിൽ ഒരല്പം ചീസ് കൂടി വെച്ച് കൊടുക്കണം. ചീസ് ഉണ്ടെങ്കിൽ മാത്രം വെച്ച് കൊടുത്താൽ മതി, ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഇനി ഈ ഒരു ബ്രെഡിലേക്ക് നമുക്ക് അല്പം ചില്ലി സോസ് കൂടി ഇങ്ങനെ ഒന്ന് തേച്ച് കൊടുക്കാം. ഇനി ഇതിൻ്റെ സൈഡൊന്ന് ഒട്ടിക്കിട്ടാൻ വേണ്ടി ഞാനൊരു ടേബിൾ സ്പൂൺ മൈദാപ്പൊടിയിലേക്ക് അല്പം വെള്ളം ചേർത്ത് ഇങ്ങനെ പേസ്റ്റ് പരുവത്തിൽ കലക്കി എടുത്തിട്ടുണ്ടായിരുന്നു. അതുകൂടി നമുക്ക് തേച്ച് ഇതിങ്ങനെ ഒന്ന് ഒട്ടിച്ചെടുക്കണം. ഈ ഫില്ലിംഗ് ഒന്നും ഒട്ടും വെളിയിൽ പോകാത്ത രീതിയിൽ കൈകൊണ്ട് തന്നെ നമുക്ക് നല്ലപോലെ ഇങ്ങനെ ഒന്ന് പ്രസ് ചെയ്ത് ഒട്ടിച്ചെടുക്കാം. നമ്മൾ ഇതുപോലെ ഒന്ന് ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിൽ ചെറിയൊരു കോട്ടിങ് കൊടുക്കുന്നതിനായിട്ട് ഞാനിപ്പോൾ ഈ ഒരു ബൗളിൽ 2 മുട്ടയൊന്ന് ബീറ്റ് ചെയ്ത് എടുത്തിട്ടുണ്ടായിരുന്നു. അതിലേക്ക് നമുക്ക് ഈ ബ്രെഡ് ഇങ്ങനെ ഒന്ന് മുക്കിയെടുക്കാം. ഇനി ഞാനിവിടെ എടുത്തിരിക്കുന്നത് കോൺഫ്ലെക്സ് ആണ്. കോൺഫ്ലെക്സ് ജസ്റ്റ് മിക്സിയിലൊന്ന് പൊടിച്ചെടുത്തിട്ടുള്ളതാണ്. നിങ്ങൾക്ക് ഇതിന് പകരം ബ്രെഡ് ക്രംസ് എടുത്താലും മതി. ഇനി ഈ ബ്രെഡിൻ്റെ എല്ലാ സൈഡിലും കോൺഫ്ലെക്സ് ആകുന്ന രീതി നല്ലപോലെ ഇതിങ്ങനെ ഒന്ന് മുക്കിയെടുക്കാം. അപ്പോൾ ഇത് നല്ലപോലെ ഇങ്ങനെ ഒന്ന് കവർ ചെയ്തെടുത്തിട്ടുണ്ട്. ബാക്കിയെല്ലാം നമുക്ക് ഇതുപോലെ ഒന്ന് ചെയ്തെടുക്കണം. എല്ലാം ഇപ്പം നമ്മൾ ഇതുപോലെ ഒന്ന് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നതിനായിട്ട് ഈ ഒരു പാനിലേക്ക് എണ്ണ ഒഴിച്ച് കൊടുക്കാം. എണ്ണ നല്ലപോലെ ഒന്ന് ചൂടായ ശേഷം തീ ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ച് ഇത് ഓരോന്നായിട്ട് നമുക്ക് എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കണം. ഒരു സൈഡൊന്ന് മൊരിഞ്ഞ് വരുമ്പോൾ തീച്ചിട്ട് കൊടുത്ത് 2 സൈഡും നല്ലൊരു ഗോൾഡൻ ബ്രൗൺ കളർ ആകുന്നവരെ നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ഇപ്പോൾ 2 സൈഡും ഒരു ഗോൾഡൻ ബ്രൗൺ കളറായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിങ്ങനെ എടുക്കാൻ ബാക്കിയുള്ളതും ഇതുപോലെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അങ്ങനെ ബ്രെഡും ചിക്കനൊക്കെ വെച്ചിട്ട് വളരെ പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാവുന്ന വളരെ രുചികരമായിട്ടുള്ള സ്നാക്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്.